ഏതായാലും പണി പറ്റിച്ചു. അസ്ഥിയിൽ പിടിച്ച കോൺഗ്രസ്സുകാർക്കും ഭരണം കാത്തിരിക്കുന്ന യു ഡി എഫുകാർക്കും സന്തോഷ വാർത്തയാണ് വന്നിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരം പിടിക്കുമത്രേ. പണം കൊടുത്ത് തങ്ങളുടെ അണികളെ ആശ്വസിപ്പിക്കാൻ ഹൈക്കമാൻഡ് രണ്ടാമതൊരു സ്വകാര്യ ഏജൻസിയെ ഉപയോഗിച്ച് നടത്തിയ സർവേയുടെ റിപ്പോർട്ടിലാണ് യു ഡി എഫ് വിജയിക്കുമെന്ന് അസജ്ഞതമായി പറഞ്ഞിട്ടുള്ളത്, അല്ല പറയിച്ചത്. ആദ്യം നടത്തിയ സർവേയിൽ അവർ സത്യം തുറന്നു പറഞ്ഞു, എൽ ഡി എഫ് ജയിക്കുമെന്നും പിണറായി സർക്കാരിന് തുടർഭരണം കിട്ടുമെന്നും. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് പച്ച തൊടില്ലെന്ന് അന്ന് ലഭിച്ച സർവേ റിപ്പോർട്ട് കോൺഗ്രസ് അനുഭാവികളിൽ പോലും ഞെട്ടലുളവാക്കി. സാധാരണ ഇത്തരം റിപ്പോർട്ടുകൾ വരുമ്പോൾ പടലപ്പിണക്കങ്ങൾ മാറ്റിവെച്ച് അണികൾ ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ പ്രവർത്തനത്തിന് ഇറങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടത് അതല്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ട അണികളും നേതാക്കളും കൂട്ടത്തോടെ മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ്. ഇത് തടയാനാണ് വീണ്ടും രണ്ടാമതൊരു സർവേ കൂടി നടത്തി യു ഡി എഫ് വിജയിക്കുമെന്ന് പറയിപ്പിച്ചത്. യു ഡി എഫിന് 73 സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് പുതിയ സർവേയുടെ ഫലം. ബാംഗ്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഏജൻസിയാണ് ഈ പുതിയ സർവേ നടത്തിയിരിക്കുന്നത്. ഇടതുമുന്നണിക്ക് ഭരണത്തുടർച്ച ഉണ്ടാകുമെന്നായിരുന്നു February 1 മുതൽ 10 വരെ നടത്തിയ ആദ്യ സർവേയിലെ നിഗമനം. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏജൻസി ഇടതുമുന്നണിക്ക് 74 സീറ്റാണ് പ്രവചിച്ചത്. സ്ഥാനാർത്ഥി പട്ടികയിൽ പുതുമുഖങ്ങൾ വരുന്നത് സംബന്ധിച്ച ചോദ്യം കൂടി ഉൾപ്പെടുത്തിയാണ് രണ്ടാം സർവേ നടത്തിയത്. സ്ഥിരം നേതാക്കളെ മാറ്റി നിർത്തുന്നതിന് ജനങ്ങൾ അനുകൂലമാണെന്ന് പ്രതികരിച്ചതെന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. കോൺഗ്രസിന് തനിച്ച് 50 സീറ്റ് വരെ വേണമെങ്കിൽ ലഭിച്ചേക്കാമെന്നാണ് സർവേ ഫലം തയ്യാറാക്കിയത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രചാരണത്തിന് നേതൃത്വം നൽകിയാൽ ഫലം ഇതിലും മെച്ചപ്പെടുമെന്നാണ് സർവേയിലെ രസകരമായ മറ്റൊരു കണ്ടെത്തൽ. രാഹുലും പ്രിയങ്കയും നേരിട്ടിറങ്ങിയാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനോട് മുഖം തിരിച്ചു നിന്ന മധ്യകേരളം യു ഡി എഫിന് അനുകൂലമാകുമെന്നാണ് സർവേക്കാർ പറയുന്നത്. ഇത് കേട്ടാലേ അറിയാം സുഖിപ്പിക്കലാണെന്ന്. പിൻവാതിൽ നിയമന വിവാദം, ഉദ്യോഗാർത്ഥികളുടെ സമരം, ആഴക്കടൽ മീൻപിടുത്ത വിവാദം തുടങ്ങിയവ യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടെന്നാണ് ഹൈക്കമാൻഡിന് ലഭിച്ച ഈ റിപ്പോർട്ടിൽ ഉള്ളത്. മൂന്നാമത് വീണ്ടും ഒരു സർവേ കഴിഞ്ഞ ദിവസം തുടങ്ങി. സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പ് ഫലം നൽകണമെന്നാണ് അവരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിലും വിജയസാധ്യതയുള്ളവരുടെ പേരുകളും സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 140 മണ്ഡലങ്ങളിലും നടത്തിയ സർവേയുടെ ഫലമാണ് ഹൈക്കമാൻഡിന് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചത്. നേരത്തെ 2 സ്വകാര്യ TV ചാനലുകൾ നടത്തിയ സർവേയിലും ഇടതുമുന്നണിക്ക് ഭരണ തുടർച്ച പ്രവചിച്ചിരുന്നു. ഇനി മൂന്നാമത്തെ സർവേയിലും കിട്ടുന്ന യഥാർത്ഥ ഫലം LDF വിജയിക്കുമെന്ന് തന്നെയായിരിക്കും. പക്ഷേ അതും റിപ്പോർട്ട് എഴുതിക്കുന്നത് UDF ജയിക്കുമെന്നായിരിക്കും. എങ്കിലല്ലേ അവശേഷിക്കുന്ന അണികളെയെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റൂ? എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ ക്യാൻ ചേഞ്ച് യുവർ ലൈഫ്. സെർജി